വോട്ട് ചെയ്യാറില്ലായിരുന്നു. രാഷ്ട്രത്തിലെ പ്രഥമ പൗരൻ എന്ന നിലയിൽ രാഷ്ട്രപതിമാർ കക്ഷിതലത്തിലുള്ള വോട്ടെടുപ്പുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതായിരുന്നു നമ്മുടെ സമ്പ്രദായം. ഇതിൽ പങ്കുചേർന്നു വോട്ട് ചെയ്തു. അദ്ദേഹം HIV രോഗബാധിതരായ ആളുകൾക്ക് ഹസ്തദാനം നൽകി. സ്പർശനത്തിലൂടെ രോഗം പകരുമെന്ന വ്യാജമായ ആശയം വലിയ പ്രചാരത്തിലുള്ളപ്പോൾ അതിനെ അദ്ദേഹം തന്റെ പ്രവൃത്തി കൊണ്ട് തന്നെ ചോദ്യം ചെയ്തു. ഗുജറാത്ത് മന്ത്രിസഭയുടെ കാലത്ത് മന്ത്രിസഭ നൽകിയ ഭരണഘടനാപരമായ നിർദ്ദേശത്തെ തന്നെ ബൊമ്മെ കേസുണ്ട്. ഭരണഘടന എന്നതിൻ്റെ വലിയ പ്രാധാന്യത്തെ നമ്മുടെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ പണിപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം. അംബേദ്കർ ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ച് ഉയർത്തിയ അടിസ്ഥാന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളുടെ മൗലികമായ ഉള്ളടക്കം തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെ സംരക്ഷിക്കാനും ആ മൂല്യങ്ങളിലൂടെ ഇന്ത്യൻ ഭരണ സംവിധാനം മുമ്പോട്ട് പോകുന്നു എന്ന് ഉറപ്പുവരുത്താനും ബദ്ധാശ്രദ്ധനായ ഒരാളായിരുന്നു അദ്ദേഹം. അത്തരമൊരു ജാഗ്രതയാണ് ഒരുപക്ഷെ ഇന്ന് അദ്ദേഹത്തെ വിസ്മൃതിയിലേക്ക് ആഴ്ത്തുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നത് എന്നത് നമ്മുടെ കാലത്തിൻ്റെ വൈപരീത്യമാണ്. കാരണം ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെല്ലാം തന്നെ ലംഘിക്കപ്പെടുന്ന, ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ ഇല്ലാതാക്കാൻ ഭരണകൂടം തന്നെ നേരിട്ടിറങ്ങി പ്രവർത്തിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. സുപ്രീംകോടതി മാരകമായ കുറ്റകൃത്യമായിരുന്നു എന്ന് വിശേഷിപ്പിച്ച ഒരു പ്രവൃത്തിയുടെ, ബാബറി പള്ളി പൊളിച്ച സ്ഥാനത്ത് ഒരു പുതിയ ക്ഷേത്രം നിർമ്മിക്കുന്നതിൻ്റെ ഉദ്ഘാടകനാകാൻ ഇന്ത്യൻ ഭരണ സംവിധാനത്തിൻ്റെ തലവൻ നേരിട്ടെത്തുന്ന വിചിത്രമായ ഒരു കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അത്രമേൽ സ്വാഭാവികമായി കഴിഞ്ഞ ഒരു കാലത്താണ്. ഭരണഘടനാ മൂല്യങ്ങൾ എന്നത്, ഭരണഘടനയിൽ എത്രയോ ദീർഘമായ വ്യവസ്ഥകളും ഒക്കെ അര ദിവസം കൊണ്ടോ അരമണിക്കൂർ കൊണ്ടോ തിരുത്താവുന്നതാണ് എന്ന നിലയിലേക്ക് നമ്മുടെ ഭരണ സംവിധാനത്തിൻ്റെ യുക്തികൾ മാറിക്കഴിഞ്ഞു. 12,000 വർഷക്കാലത്തെ ഇന്ത്യയുടെ ചരിത്രം തിരുത്തിയെഴുതാൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുന്നു. ആ കമ്മിറ്റിയിലെ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം മനുഷ്യരുടെയും പ്രതിനിധികളില്ല. ദക്ഷിണേന്ത്യക്കാരാരുമില്ല, ദളിതരാരുമില്ല, ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ടവരാരുമില്ല. ഉത്തരേന്ത്യയിലെ സവർണ ഹൈന്ദവർ മാത്രം ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി 12,000 വർഷക്കാലത്തെ ഇന്ത്യാ ചരിത്രം തിരുത്തിയെഴുതാൻ 6 മാസം കൊണ്ട് അത് പൂർത്തിയാക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു ചരിത്ര സന്ദർഭത്തിലാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഇൻഡസ് വാലി കണ്ടെത്തപ്പെട്ടിട്ട് 100 വർഷം തികയുകയാണ്. 1920s തുടക്കത്തിലാണ് ജോൺ മാർഷലിന്റെ നേതൃത്വത്തിൽ സിന്ധു നദീ തീരത്ത് ഒരു മഹാനാഗരികത നിലനിന്നിരുന്നു എന്ന കാര്യം തിരിച്ചറിയപ്പെട്ടത്. ഉദ്ഘനനങ്ങളിലൂടെ വലിയ കണ്ടെത്തലുകളിലേക്ക് അത് വികസിച്ചത് ഇന്ത്യാ ചരിത്രത്തെ ആകെ വഴിതിരിച്ചുവിട്ട സംഭവമായിരുന്നു അത്. ആ ഇൻഡസ് വാലി സിവിലൈസേഷനെ കുറിച്ചുള്ള തർക്കങ്ങളും ആശയാവലികളും ഒരാൾ വായിച്ച് മനസ്സിലാക്കാൻ മുതിർന്നാൽ, അതേക്കുറിച്ച് നടക്കുന്ന സംവാദങ്ങളെ ക്രോഡീകരിക്കാൻ ശ്രമിച്ചാൽ തന്നെ നിങ്ങൾക്ക് 6 മാസമോ 1 വർഷമോ അതിന് മതിയാകില്ല എന്നിരിക്കെയാണ് 12,000 വർഷത്തെ ചരിത്രം തിരുത്തിയെഴുതാൻ 6 മാസക്കാലത്തെ സമയപരിധിയുമായി ഒരു കമ്മിറ്റി പുറപ്പെട്ടിരിക്കുന്നത്. ആ കമ്മിറ്റി അത് തിരുത്തിയെഴുതും. അതിലൂടെ ഇന്ത്യയുടെ ചരിത്രം പുതിയൊരു രൂപത്തിൽ നിലവിൽ വരും. നമ്മുടെ പുതിയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി അത് നമ്മുടെ പാഠപുസ്തകങ്ങളിലെല്ലാം കടന്നു കയറും. ദേശീയമായ പാരമ്പര്യത്തെക്കുറിച്ചുള്ള അഭിമാനബോധമെന്ന ജിങ്കോയിസ്റ്റിക്കായ കപടമായ മിഥ്യാഭിമാനങ്ങളുടെ ലോകം കൂടുതൽ ശക്തിപ്പെടും. ഇതിനെല്ലാം വഴി തുറക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്.
കെ ആർ നാരായണൻ നിലകൊണ്ടത് ഇതിനെല്ലാം എതിരായിട്ടായിരുന്നു. അദ്ദേഹം സമ്പൂർണനായ ഒരു വിശ്വപൗരനായിരുന്നു. ഇന്ത്യൻ നാഗരികതയുടെ ബഹുസംസ്കാര സ്വഭാവത്തെക്കുറിച്ച്, അതിൻ്റെ മൾട്ടികൾച്ചറൽ എന്ന് വിളിക്കാവുന്ന ഉള്ളടക്കത്തെക്കുറിച്ച്, അതിൻ്റെ വിശ്വനാഗരികതാപരമായ കൊടുക്കൽ വാങ്ങലുകളെക്കുറിച്ച് വളരെ ഉന്നതമായ ബോധ്യമുള്ള ഒരാളായിരുന്നു. ഇൻക്ലൂഷൻ എന്ന ആശയത്തെ, ഇൻക്ലൂസീവ് ഇന്ത്യ, ഉൾക്കൊള്ളുന്ന ഇന്ത്യ എന്നൊരാശയത്തിൻ്റെ ഉത്തമ പ്രതിനിധിയെ ജീവിച്ചത്. ഇതെല്ലാം ഇന്ന് ഉപേക്ഷിക്കപ്പെട്ട ആശയങ്ങളായതുകൊണ്ടാണ് ഒരർത്ഥത്തിൽ കെ ആർ നാരായണൻ്റെ ഓർമ്മ ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് രാഷ്ട്രപതിയായ, ഒരുപക്ഷെ ഇന്ത്യ കണ്ട രാഷ്ട്രപതിമാരിൽ ഏറ്റവും പണ്ഡിതനായ, നമ്മൾ ഡോക്ടർ എസ് രാധാകൃഷ്ണനെ ഇന്ത്യയിലെ ഉയർന്ന പണ്ഡിതനായി കാണാറുണ്ട്. രാധാകൃഷ്ണനോടൊപ്പമോ ഒരുപക്ഷെ അതിനേക്കാൾ അധികമോ പാണ്ഡിത്യവും വൈജ്ഞാനിക മികവും ഭരണപരിചയവും എല്ലാമുള്ള IFS പോലൊരു സർവീസിൽ ആദ്യമേ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട് ലോകം മുഴുവൻ നയതന്ത്ര പ്രതിനിധിയായി പ്രവർത്തിച്ച് പരിചയം നേടിയ ഒരാളായിരുന്നു കെ ആർ നാരായണൻ. അതല്ലാതെ സംവരണത്തിൻ്റെ ഒരു ആനുകൂല്യം കൊണ്ട് മാത്രം രാഷ്ട്രപതിയായി തീർന്ന ഒരാൾ എന്ന മട്ടിൽ മനസ്സിലാക്കപ്പെടേണ്ടതല്ല അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം. അത് സമുന്നതമായ ഒന്നായിരുന്നു. അംബേദ്കറെ കുറിച്ച് പറയുമ്പോൾ നാം പറയാറുണ്ടല്ലോ, അദ്ദേഹം അക്കാലത്ത് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഏറ്റവും ധിഷണാശാലിയും ഏറ്റവും സമുന്നതനുമായ ഒരു ബുദ്ധിജീവിയായിരുന്നു എന്ന്. ആ നിലയിലുള്ള ഒരു ബുദ്ധിജീവിതത്തിൻ്റെ, ധൈഷണികതയുടെ, നയതന്ത്ര വൈദഗ്ധ്യത്തിൻ്റെ, വിശ്വനാഗരിക പാരമ്പര്യത്തിൻ്റെ ഉടമാവകാശമുള്ള ഒരാളായിരുന്നു കെ ആർ നാരായണൻ. ഇന്നത്തെ ഇന്ത്യ അതിനെല്ലാം എതിരാണ്. ഇന്നത്തെ ഇന്ത്യ വിശ്വനാഗരികതയുടെ ആ പാരമ്പര്യത്തെ ഏറ്റുവാങ്ങാൻ സന്നദ്ധമല്ല. കൃത്രിമമായ തനിമാബോധവും ലോകനാഗരികത പൊട്ടിപ്പുറപ്പെട്ടത് തങ്ങളുടെ വീട്ടുവളപ്പിൽ നിന്നാണ് എന്ന് കരുതുന്ന കപടമായ ദേശാഭിമാനവും അന്യമത വിദ്വേഷവും ബഹുസാംസ്കാരികതയോടുള്ള വെറുപ്പും മതാധിഷ്ഠിതമായ രാഷ്ട്രവാദവും എല്ലാം ചേർന്ന് നമ്മുടെ രാഷ്ട്രജീവിതത്തെ, യോഗേന്ദ്ര യാദവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, രണ്ടാം റിപ്പബ്ലിക്കിലേക്ക് നയിക്കുന്ന ഒരു കാലമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഒന്നാം റിപ്പബ്ലിക്കിൻ്റെ ജനാധിപത്യ മതനിരപേക്ഷ പരമാധികാര രാഷ്ട്രം എന്ന റിപ്പബ്ലിക്കിൻ്റെ അടിസ്ഥാന സങ്കല്പങ്ങൾ കെട്ടുപോയി തീർന്നിട്ടില്ലാത്ത ഒന്നാം റിപ്പബ്ലിക്കിൻ്റെ സമുന്നതനായ ഒരു പ്രതിനിധിയെ നാം ഇന്ന് ഓർക്കുന്നതിന് കൂടുതൽ വലിയ രാഷ്ട്രീയവും സാമൂഹികവുമായ അർത്ഥമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കെ ആർ നാരായണൻ ഒരാളുടെ പേരല്ല, മറിച്ച് ആധുനിക ഇന്ത്യ പുലർത്താൻ ശ്രമിച്ച വലിയ ചില മൂല്യങ്ങളുടെയും വലിയ ചില പാരമ്പര്യമാണ് കെ ആർ നാരായണൻ്റേത് എന്ന് ഞാൻ കരുതുന്നു. കാരണം അദ്ദേഹം മുമ്പോട്ട് വച്ച ആശയാദർശങ്ങൾക്ക്, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾക്ക് അക്കാലത്തെന്നല്ല നമ്മുടെ രാഷ്ട്ര ജീവിതത്തിൻ്റെ ചരിത്രത്തിൽ ഇനി അങ്ങോട്ടുള്ള കാലത്തും വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം ഇന്ന് നമ്മെ വിഴുങ്ങുന്ന ഇരുട്ടിനെതിരായ ഒരു സമരമുഖം കൂടിയാണ് എന്നതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഈ ശതാബ്ദി ദിവസത്തിൽ കാര്യമായെന്നും നമ്മുടെ ജീവിത പരിസരത്തിൽ ഇല്ലാതെ പോകുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ട് ഓർമ്മിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, എന്തുകൊണ്ട് ഓർമ്മിക്കപ്പെടുന്നില്ല എന്നതും വാസ്തവത്തിൽ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രശ്നമാണ് എന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ ആ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വിഷയത്തിലേക്ക് കടന്ന് ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. ആദ്യമേ രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. ഒന്ന്, സാമൂഹ്യ നീതിയും ജനാധിപത്യവും എന്നത് അതിവിപുലമായ മാനങ്ങളുള്ള പല തലങ്ങളിൽ ചർച്ച ചെയ്യേണ്ട ഒരാശയമാണ്. ഞാൻ അത്ര വിപുലമായ ഒരു പ്രഭാഷണത്തിന് ഇവിടെ മുതിരുന്നില്ല. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം അതിദീർഘമായ പ്രഭാഷണങ്ങൾക്ക് ഉതകുന്ന ഒന്നല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം. ഒരു കൂട്ടം ആളുകളോട് ഒരുമിച്ചിരുന്ന് ജൈവികമായി സംസാരിക്കുന്ന അനുഭവത്തിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് ഇത്തരം പ്ലാറ്റ്ഫോമുകളിലെ സംഭാഷണം എന്ന് നമുക്കറിയാം. മിക്കവാറും സ്ക്രീനിൽ നമ്മളെ തന്നെ കണ്ട് നമ്മോട് തന്നെ ചിരിച്ച് നമ്മോട് തന്നെ വർത്തമാനം പറഞ്ഞ് സംസാരിക്കുന്ന സ്ഥിതിയാണ് ഈ സംഭാഷണത്തിൽ ഉള്ളത്. മുൻപൊരു കാലത്താണെങ്കിൽ
ഒരാൾ അയാളോട് തന്നെ വർത്തമാനം പറയുന്നതും അയാളോട് തന്നെ ചിരിക്കുന്നതും ഒക്കെ ഭ്രാന്തിന്റെ ലക്ഷണങ്ങളാണ്. ഇപ്പൊ പുതിയ കാലത്തിന്റെ അടയാളങ്ങളാണ് ന്യൂ നോർമൽ എന്നായി അത് മാറിയിരിക്കുന്നു. ഈ ന്യൂ നോർമൽ എന്താണ് എന്ന് ഇനിയും വ്യക്തമാകാനിരിക്കുന്നു. എന്തായാലും ഞാൻ അതുകൊണ്ട് വളരെ ദീർഘമായ ഒരു പ്രഭാഷണത്തിന് മുതിരുന്നില്ല. മാത്രമല്ല മുൻകൂറായി സമ്മതിച്ച മറ്റൊരു പ്രഭാഷണമല്ല, മറ്റൊരു ചെറിയ മീറ്റിംഗിൽ 8 മണി കഴിയുമ്പോൾ എട്ടേകാലോടെ പങ്കുചേരേണ്ടതുണ്ട്. അതുകൊണ്ട് വളരെ ദീർഘമായ ഒരു അവതരണത്തിന് ഞാൻ മുതിരാതെ ഈ വിഷയത്തെ കുറിച്ചുള്ള ചില ആശയങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയും ചെയ്യാം. സാമൂഹിക നീതിയും ജനാധിപത്യവും എന്ന വിഷയത്തെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങുമ്പോൾ ഒന്നാമതായി ജനാധിപത്യം എന്ന എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നതിനെ കുറിച്ച് ചില കാര്യങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രഖ്യാതമായ വിശദീകരണം നമുക്കൊക്കെ അറിയാവുന്നതുപോലെ എബ്രഹാം ലിങ്കന്റെ ഗെറ്റിസ്ബർഗ് പ്രസംഗമാണ്. ഗെറ്റിസ്ബർഗ് പ്രസംഗത്തിലാണ് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ ഭരിക്കുന്ന സമ്പ്രദായം ഓഫ് ദ പീപ്പിൾ ബൈ ദ പീപ്പിൾ ആൻഡ് ഫോർ ദ പീപ്പിൾ എന്ന ഒരു വിശദീകരണം അദ്ദേഹം നൽകിയത്. സമീപകാലത്ത് ഇയാൻ മെക്കൻസി എന്ന് പറയുന്ന ഒരു രാഷ്ട്രമീമാംസാ പണ്ഡിതൻ അദ്ദേഹം രാഷ്ട്രീയത്തിൻ്റെ സൈദ്ധാന്തിക സങ്കല്പനങ്ങളെ കീ കൺസെപ്റ്റ്സ് ഇൻ പൊളിറ്റിക്സ് എന്ന അദ്ദേഹത്തിൻ്റെ ഒരു പ്രബന്ധ സമാഹാരത്തിൽ ഡെമോക്രസിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന അധ്യായം ആരംഭിക്കുന്നത് കൗതുകമുള്ള ചില നിരീക്ഷണങ്ങളോടെയാണ്. ഇയാൻ മെക്കൻസി പറയുന്നത് ഈ ഫോർ ദ പീപ്പിൾ ബൈ ദ പീപ്പിൾ ഓഫ് ദ പീപ്പിൾ എന്ന് പറയുന്നതിൽ വാസ്തവത്തിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, ജനങ്ങൾ ഭരണാധികാരത്തിന് അർഹരാണ്, യോഗ്യരാണ് എന്ന കാഴ്ചപ്പാട് വാസ്തവത്തിൽ രണ്ടാം ലോകയുദ്ധം വരെ കാര്യമായി മാനിക്കപ്പെട്ടിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. കാരണം ജനങ്ങൾക്ക് ജനങ്ങളെ ഭരിക്കാനുള്ള അർഹതയോ പ്രാപ്തിയോ ഉണ്ട് എന്ന് മഹാഭൂരിപക്ഷം പേരും കരുതിയിരുന്നില്ല. ഭരിക്കാൻ യോഗ്യരായ ഒരു വിശിഷ്ടവർഗമുണ്ടെന്നും ആ വിശിഷ്ടവർഗം അവരുടെ വൈഭവങ്ങളാലും അവരുടെ ശേഷിയാലുമാണ് ലോകം ഭരിക്കേണ്ടത് എന്നുമുള്ള കാഴ്ചപ്പാടാണ് ജനാധിപത്യം ഔപചാരികമായി സ്ഥാപിക്കപ്പെട്ടതിനും അവതരിപ്പിക്കപ്പെട്ടതിനും രണ്ടോ മൂന്നോ തലമുറകൾക്ക് ശേഷം, ഒന്നോ അതിലധികമോ നൂറ്റാണ്ടുകൾക്ക് ശേഷവും നിലനിന്നിരുന്നത്. ജനങ്ങളെ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുക എന്ന് പറഞ്ഞിരുന്നെങ്കിലും ജനങ്ങൾ ഭരിക്കാൻ യോഗ്യരാണ് എന്ന ആശയത്തിന് വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും അങ്ങനെയില്ല. ഇപ്പോഴും സാധാരണ ജനങ്ങൾ എന്നത് മിക്കവാറും പരിഹാസപൂർവം കാണുന്ന ആശയങ്ങളിൽ ഒന്നാണ്. സമുന്നതരായ നേതാക്കൾ, എല്ലാം അറിയുന്ന, എല്ലാത്തിനെ കുറിച്ചും പ്രഖ്യാപിക്കാൻ കഴിയുന്ന, വലിയ വാഗ്ദാനങ്ങൾ നൽകുന്ന, നെടുനീളൻ പ്രസംഗങ്ങൾ നടത്തുന്ന നേതാക്കളാണ് ലോകത്തെ ഭരിക്കാൻ യോഗ്യർ എന്ന വീക്ഷണഗതി വീണ്ടും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ലോകം മുഴുവൻ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിനിടയിലാണ് ഒന്നാം ലോകയുദ്ധം കഴിഞ്ഞ് സമുന്നതരായ നേതാക്കൾ ലോകം ഭരിക്കാൻ തുടങ്ങുകയും ലോകത്തിന്റെ ചരിത്രത്തിൽ അക്കാലം വരെ കണ്ട ഏറ്റവും വിനാശകരമായ ഹിംസകളിലേക്ക്, കൂട്ടക്കൊലകളിലേക്ക് ഒക്കെ മാനവ നാഗരികത ചെന്നുപെടുകയും ചെയ്ത ഘട്ടത്തിലാണ് ഈ ജനങ്ങൾ ഭരിക്കുക ബൈ ദ പീപ്പിൾ എന്നത് പ്രധാനമായി തീർന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടിയല്ല, ജനങ്ങൾ ഭരിക്കുക ബൈ ദ പീപ്പിൾ എന്ന ആ ജനാധിപത്യ നിർവചനത്തിലെ ഈ ബൈ ദ പീപ്പിൾ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു മൂല്യമാണ്. ജനാധിപത്യത്തിന്റെ ഉള്ളടക്കത്തിന്റെ കാതൽ മറ്റ് രണ്ട് ഘടകങ്ങളെ ക്കാളും പ്രധാനം ഈ ബൈ ദ പീപ്പിൾ ആണ് എന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്. ആ ആശയത്തിൽ യുദ്ധമാണ് മനുഷ്യവംശത്തെ കൂടുതൽ അടുപ്പിച്ചത് എന്ന് പറയുകയും പക്ഷേ ആ ആശയം പിന്നെയും വളരെ കൂടുതൽ പല ഘട്ടങ്ങളിലും ദുർബലമായി തീർന്നു എന്ന് നിരീക്ഷിക്കുകയും ഒരു പക്ഷെ ഇപ്പൊ ബൈ ദ പീപ്പിൾ എന്നത് ഏതാണ്ട് പൂർണ്ണമായും ഒരു എത്തിക്കൽ പ്രിൻസിപ്പിൾ ആണ്, അതല്ലാതെ ഒരു ഫങ്ഷണൽ പ്രിൻസിപ്പിൾ അല്ല. അതൊരു പ്രായോഗികമായ നിർവഹണ തത്വമല്ല, അതൊരു അടിസ്ഥാന നൈതിക തത്വമാണ്. അംബേദ്കർ അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ പ്രസംഗങ്ങളിലൊക്കെ ഇക്കാര്യം പല രൂപത്തിൽ അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്.
അംബേദ്കർ ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് പറയുന്ന ഒരാശയം ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്നത് എന്താണ് ജനാധിപത്യം എന്നതിൻ്റെ ഒരു വിശദീകരണം പോലെ അദ്ദേഹം പറയുന്നത്, വ്യത്യസ്തരായിരിക്കാനും ആ വ്യത്യസ്തതയുടെ പേരിൽ വേട്ടയാടപ്പെടാതിരിക്കാനുമുള്ള അവകാശത്തിൻ്റെ പേരാണ് ജനാധിപത്യം എന്നാണ്. നിങ്ങൾ ഭൂരിപക്ഷത്തിൻ്റെ യുക്തികൾക്കുള്ളിൽ നിലനിൽക്കുകയല്ല, ആ ഭൂരിപക്ഷ യുക്തികളിൽ നിന്ന് വ്യത്യസ്തരായി നിലനിൽക്കുകയും ആ വ്യത്യാസത്തിൻ്റെ പേരിൽ നിങ്ങൾ ഇരയാക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്നതാണ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന തത്വം. അതല്ലാതെ ഭൂരിപക്ഷ ഹിതത്തിൻ്റെ സാർവത്രികമായ നിർവഹണം അല്ല. അതുകൊണ്ട് ഭൂരിപക്ഷ ഹിതം എന്നത് ഈ സംവിധാനം കൊണ്ടു നടക്കേണ്ടത് ആരാണ് എന്ന് തീരുമാനിക്കാനുള്ള ഒരു പ്രായോഗിക സമീപനമാണ്, പ്രായോഗികമായ ഒരു കാര്യനിർവഹണ പരിപാടിയാണ്. അതല്ലാതെ ഈ സംവിധാനം എന്തായിരിക്കണം എന്ന് തീരുമാനിക്കുന്ന, ഈ സംവിധാനത്തിൻ്റെ അടിസ്ഥാന മൂല്യത്തെ നിർണയിക്കുന്ന ഒന്നല്ല. ഈ സംവിധാനത്തിൻ്റെ അടിസ്ഥാന മൂല്യത്തെയാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്ന് വിളിക്കുന്നത്, ഭരണഘടനാപരമായ ധാർമ്മികത എന്ന് പറയുന്നത്, ഭരണഘടനാ മൂല്യങ്ങൾ എന്ന് പറയുന്നത്. ആ ഭരണഘടനാ തത്വങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ സംവിധാനത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനും ദൈനംദിന നടത്തിപ്പ് പൂർത്തിയാക്കാനുമുള്ള ഒന്നിനെയാണ് നാം ഈ ഭൂരിപക്ഷ ഹിതത്തിലൂടെ തീരുമാനിക്കുന്നത്, തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് ഭൂരിപക്ഷ ഹിതത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഗവൺമെന്റ് ഭൂരിപക്ഷ ഹിതമെന്നത് തന്നെയും അത് എത്ര വലിയ ഭൂരിപക്ഷമാകട്ടെ, ആ ഭൂരിപക്ഷം വാസ്തവത്തിൽ ഈ സംവിധാനത്തിൻ്റെ നിർവഹണത്തിനുള്ള ഭൂരിപക്ഷമാണ്, സംവിധാനത്തിൻ്റെ തത്വനിർണയനത്തിനുള്ള ഭൂരിപക്ഷം അല്ല. സംവിധാനത്തിൻ്റെ തത്വനിർണയനത്തിനുള്ള ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിലൂടെ ആർക്കെങ്കിലും കൈവരുന്ന ഒന്നല്ല, ആ തത്വത്തെയാണ് നാം ഭരണഘടന എന്ന് വിളിച്ചു പോരുന്നത്. നിർഭാഗ്യവശാൽ ഈ തത്വം, അടിസ്ഥാന തത്വവും പ്രായോഗിക നിർവഹണവും തമ്മിലുള്ള ഈ വ്യത്യാസം, അവയ്ക്കിടയിലെ അതിർവരമ്പ് മാഞ്ഞു മാഞ്ഞു പോവുകയും പ്രായോഗികമായ നിർവഹണത്തിനുള്ള അംഗീകാരം അടിസ്ഥാന തത്വത്തെ അട്ടിമറിക്കാനുള്ളതാണ് എന്ന് കരുതുകയും ചെയ്യുന്ന നിലയിലേക്ക് നമ്മുടെ ഭരണ സംവിധാനം മാറിക്കൊണ്ടിരിക്കുന്നു. ആ മാറ്റത്തിൻ്റെ അടയാളങ്ങൾ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് പല രൂപത്തിൽ കാണാനായിട്ട് കഴിയുകയും ചെയ്യും. അതുകൊണ്ട് ഈ ജനാധിപത്യത്തെ ഭൂരിപക്ഷ ഹിതം എന്നതിൽ നിന്ന് വേർതിരിച്ച് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ജനാധിപത്യം അതിൽ തന്നെ ഫാസിസത്തിലേക്കുള്ള വഴിയായിത്തീരുമെന്നത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ഹിറ്റ്ലർ തെരഞ്ഞെടുപ്പിൽ ജയിച്ച അധികാരത്തിൽ വന്ന ആളാണ്, മുസോളിനി തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ പിന്തുണ കിട്ടിയ ഒരാളാണ് എന്ന കാര്യം ഫാസിസത്തെക്കുറിച്ചുള്ള എല്ലാ ചർച്ചകളിലും ആലോചനകളിലും നാം കൊണ്ടു നടക്കേണ്ട ഒരാശയമാണ്. മറ്റൊന്ന്, ഈ ജനാധിപത്യത്തെക്കുറിച്ച്, ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് അംബേദ്കർ തന്നെ ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ജാഗ്രത, അദ്ദേഹത്തിൻ്റെ ഒരു ഉത്കണ്ഠ. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ നിലീനമായിരിക്കുന്ന ഒരു ആപത് സാധ്യത, അത് ഇന്ത്യൻ ജനാധിപത്യം എപ്പോ വേണമെങ്കിലും പൊളിറ്റിക്കൽ മെജോറിറ്റി എന്നതിൽ നിന്ന് കമ്മ്യൂണൽ മെജോറിറ്റിയിലേക്ക് വഴിതിരിയാം എന്നതാണ്. അതായത് രാഷ്ട്രീയ ഭൂരിപക്ഷം എന്നത് മതപരമായ ഭൂരിപക്ഷമായി, സാമുദായികമായ ഭൂരിപക്ഷമായി, വർഗീയമായ ഭൂരിപക്ഷമായി മാറിത്തീരാം എന്നതാണ്. അതിൻ്റെ തുടർന്ന് അദ്ദേഹം പറയുന്നത് ഇതിലടങ്ങിയിട്ടുള്ള വലിയ വിപത്ത് രാഷ്ട്രീയ ഭൂരിപക്ഷം അസ്ഥിരമാണ്, അതിനെ ഡീസ്റ്റെബിലൈസ് ചെയ്യാനായിട്ട് നമ്മൾക്ക് പൊതുവിൽ കഴിയും. എന്നാൽ കമ്മ്യൂണൽ മെജോറിറ്റി എന്ന് പറയുന്നത് അത് അത്ര എളുപ്പം അസ്ഥിരീകരിക്കാവുന്ന ഒന്നല്ല. അതുകൊണ്ട് രാഷ്ട്രീയ ഭൂരിപക്ഷത്തിന് പകരം മതപരമോ സാമുദായികമോ ജാതീയമോ ഒക്കെയായ ഭൂരിപക്ഷം ഇന്ത്യയുടെ ഭൂരിപക്ഷ നിർമ്മിതിയുടെ കേന്ദ്രത്തിലേക്ക് വരുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അത് നേരിടാനിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തായി ഭരണഘടനാ അസംബ്ലി ചർച്ചകളിൽ അംബേദ്കർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നാം അതിൻ്റെ അനുഭവ പാഠങ്ങളിലൂടെ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു എന്നുകൂടി പറയാം. മൂന്നാമതൊരു കാര്യം, ഈ ജനാധിപത്യത്തെ
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേവല ഭൂരിപക്ഷം എന്നതിനപ്പുറം ജനാധിപത്യത്തെ ഒരു വിപുലമായ മൂല്യമായി മാറ്റണമെങ്കിൽ ആ മൂല്യത്തിൻ്റെ ആധാരമാകേണ്ട ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്ന കാര്യം അവിടെയാണ് അംബേദ്കർ ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ച ചർച്ചയിൽ അദ്ദേഹം ഉയർത്തിയ ഒരു പ്രധാനപ്പെട്ട ആശയം പ്രബലമാകുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനമായി ജനാധിപത്യത്തെ ഒരു ട്രിനിറ്റി പ്രിൻസിപ്പിൾ, ഒരു തൃത്വ പദ്ധതിയായി നാം മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഒരു തൃത്വ പദ്ധതിയാണ്, മൂന്ന് തലങ്ങളുള്ള, മൂന്ന് തലങ്ങളിൽ പ്രവർത്തനക്ഷമതയുള്ള ഒന്നായി നമ്മുടെ ജനാധിപത്യം മാറണം. അതിൽ ആദ്യത്തേത് പൊളിറ്റിക്കൽ ഡെമോക്രസിയാണ്, രണ്ടാമത്തേത് സോഷ്യൽ ഡെമോക്രസിയാണ്, മൂന്നാമത്തേത് എക്കണോമിക് ഡെമോക്രസിയാണ്. രാഷ്ട്രീയ ജനാധിപത്യവും സാമ്പത്തിക ജനാധിപത്യവും സാമൂഹിക ജനാധിപത്യവും ചേർന്ന് നിൽക്കുന്ന ഒരു വിപുലമായ വ്യവഹാരത്തെയാണ് നാം ജനാധിപത്യം എന്ന് മനസ്സിലാക്കേണ്ടത്. നിർഭാഗ്യവശാൽ അംബേദ്കർ ഭരണഘടനാ അസംബ്ലി പ്രസംഗത്തിൽ പറയുന്നുണ്ട്, നൗ വി ആർ എന്ററിങ് ഇൻ ടു എ സിസ്റ്റം വേർ വൺ മാൻ ഈക്വൽസ് വൺ വോട്ട് ആൻഡ് വൺ വോട്ട് ഈസ് വൺ വാല്യൂ. ഒരാൾക്കൊരു വോട്ടും ഒരു വോട്ടിനൊരു മൂല്യവുമുള്ള ഒരു വ്യവസ്ഥയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. But still we are far away from creating a system where one man, one value. പക്ഷെ ഒരു മനുഷ്യന് ഒരു മൂല്യമുള്ള, എല്ലാ മനുഷ്യർക്കും തുല്യ മൂല്യമുള്ള ഒരു സംവിധാനം സൃഷ്ടിക്കുന്നതിൽ നിന്ന് നാം എത്രയോ കാതം അകലെയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പാർലമെന്ററി ഡെമോക്രസിയുടെ ഏറ്റവും വലിയ പരാധീനതയായിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അത് സ്വാതന്ത്ര്യം എന്ന ആശയത്തെ വലിയ തോതിൽ ഉയർത്തിപ്പിടിച്ചു. അംബേദ്കർ വളരെ ആദരപൂർവം കണ്ടിരുന്ന മൂന്ന് തത്വങ്ങളാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മുദ്രാവാക്യങ്ങൾ: സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഈ മൂന്ന് മൂല്യങ്ങളും ജനാധിപത്യത്തിന്റെ ആധാരമാണ് എന്ന് അദ്ദേഹം കരുതി. സാഹോദര്യം എന്നത്, സാഹോദര്യം സാധ്യമാകണമെങ്കിൽ, ഞാൻ അതിലേക്ക് കുറച്ചുകൂടി പിന്നാലെ വരാം, സാഹോദര്യം സാധ്യമാകണമെങ്കിൽ മനുഷ്യർ സമന്മാരാണ് എന്ന അടിസ്ഥാന മൂല്യം പ്രവർത്തിക്കണം. മനുഷ്യർ തുല്യരാണ് എന്ന അടിസ്ഥാന മൂല്യത്തിൽ മാത്രമേ സാഹോദര്യത്തിന് നിലനിൽക്കാൻ കഴിയൂ. അതുകൊണ്ട് മനുഷ്യർക്കിടയിലെ തുല്യത എന്ന വളരെ അഗാധമായ ഒരു നൈതിക പ്രമാണത്തിന് മാത്രമേ സാഹോദര്യത്തെ ഒരു രാഷ്ട്രീയ മൂല്യമാക്കി നിലനിർത്താൻ കഴിയൂ. ഈ നൈതിക മൂല്യത്തെ നിർമ്മിക്കാൻ ഇന്ത്യയിൽ ചെയ്യേണ്ട പരമപ്രധാനമായ കാര്യം ഇന്ത്യയിലെ ജാതി വ്യവസ്ഥക്കെതിരെ നിലകൊള്ളുക എന്നതാണ്. കാരണം ജാതി മനുഷ്യർക്കിടയിൽ പ്രാഥമികമായി അസാധ്യമാക്കിയത് മനുഷ്യർക്കിടയിലെ തുല്യതയും മനുഷ്യർക്കിടയിലെ സാഹോദര്യവുമാണ്. അതുകൊണ്ടാണ് നാരായണഗുരു അരിയപ്പുറത്ത് ആദ്യ ശ്ലോകത്തിൽ സോദരത്വേന വാഴുന്ന എന്ന വാക്ക് എഴുതി ചേർത്തത്. ഈ സോദരത്വേന എന്നത് ആധുനികമായ ജനാധിപത്യത്തിന്റെ പ്രാഥമിക തത്വമാണ്. മനുഷ്യർ തുല്യരായിരിക്കുന്നു, ആ തുല്യതയുടെ അടിസ്ഥാനത്തിൽ അവരെല്ലാം സാഹോദര്യപൂർവം നിലനിൽക്കേണ്ടതാണ്. ഇത് ആധുനികത ജന്മം നൽകിയ ജനാധിപത്യത്തിന്റെ ഏറ്റവും കാതലായ തത്വമാണ്. ആ തത്വം ഒരു സമൂഹത്തിൽ സാർത്ഥകമാകണമെങ്കിൽ മൂന്ന് തലങ്ങളിലുള്ള ജനാധിപത്യം വേണം. എല്ലാ മനുഷ്യർക്കും ഒരു മൂല്യവും എല്ലാ മനുഷ്യർക്കും ഒരു വോട്ടും എല്ലാ വോട്ടിനും ഒരു മൂല്യവും വരുന്ന രാഷ്ട്രീയ ജനാധിപത്യം, അത് നിലവിൽ വന്നു. എല്ലാവരുടെ വോട്ടിനും ഒരേ മൂല്യമാണ്. പരമദരിദ്രനായ ഒരാളുടെ വോട്ടിനും അതിസമ്പന്നനായ ഒരാളുടെ വോട്ടിനും ഒരു മൂല്യമാണ് എന്ന് നമുക്കറിയാം. അത് നിലവിൽ വന്നു. പക്ഷേ അത്തരം ഒരു സംവിധാനം നിലവിൽ വന്നതുകൊണ്ട് ജനാധിപത്യത്തിന് ഔപചാരികമായ ഒരു ഉള്ളടക്കം വരുന്നു എന്നല്ലാതെ ജനാധിപത്യത്തിന് അർത്ഥമൊന്നും കൈവരുന്നില്ല. ജനാധിപത്യം അർത്ഥപൂർണമാകണമെങ്കിൽ രണ്ട് ഘടകങ്ങൾ കൂടി സാക്ഷാത്കരിക്കപ്പെടണം എന്ന കാര്യം അംബേദ്കർ പറയുന്നുണ്ട്. അതൊരു ഭാഗത്ത് സാമ്പത്തിക ജനാധിപത്യമാണ്, മറുഭാഗത്ത് സാമൂഹിക ജനാധിപത്യമാണ്. ഇന്ന് അംബേദ്കറെ കുറിച്ച് പറയുന്ന, അദ്ദേഹത്തെ ഓർമ്മിക്കുന്ന സമയത്ത് പോലും സാമ്പത്തിക ജനാധിപത്യം എന്നത് നമ്മുടെ ഓർമ്മയിൽ നിന്ന് ഏതാണ്ട് വിസ്മൃതമായി പോയിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യർക്കിടയിൽ വിഭവാധികാരം വേണം,
തുല്യമായ വിഭവാധികാരമുള്ളവരായി മനുഷ്യർ മാറിത്തീരുന്ന ഒരു സമൂഹത്തിലെ ജനാധിപത്യം സാക്ഷാത്കൃതമാകൂ എന്ന് അദ്ദേഹം കരുതിയിരുന്നു. സാമ്പത്തിക ജനാധിപത്യം, അതുപോലെ ഇന്ത്യൻ സമൂഹത്തെ സംബന്ധിച്ച് ജനാധിപത്യത്തിന് മനുഷ്യർക്കിടയിലെ തുല്യതയ്ക്ക് അതിൽ അധിഷ്ഠിതമായ ഒരു നൈതിക ജീവിതത്തിന്, ഒരു ധാർമ്മിക ജീവിതത്തിന് മനുഷ്യരെ പ്രാപ്തമാക്കുന്ന ആദ്യ ഘടകം അത് സാമൂഹിക ജനാധിപത്യമാണ്. സാമൂഹിക ജനാധിപത്യത്തെ അസാധ്യമാക്കി മനുഷ്യർക്കിടയിൽ അനന്തമായ വിഭജനത്തിൻ്റെ വിത്ത് വിതച്ച് അവർക്കിടയിൽ വമ്പിച്ച വിഭജനത്തിൻ്റെ കോട്ടകൊത്തളങ്ങൾ കെട്ടിയുയർത്തിയ അതിപ്രാകൃതവും പൈശാചികവുമായ ഒരു സംവിധാനത്തിൻ്റെ പേരാണ് ജാതി വ്യവസ്ഥ എന്നത്. ഈ ജാതി വ്യവസ്ഥയെ മറികടന്നുകൊണ്ടല്ലാതെ, അതിനെ നിർമാർജനം ചെയ്തുകൊണ്ടല്ലാതെ, മുഴുവൻ മനുഷ്യരുടെയും സാംസ്കാരിക പാരമ്പര്യങ്ങൾക്ക്, സാംസ്കാരിക ജീവിത ക്രമങ്ങൾക്ക്, ആചാരരൂപങ്ങൾക്ക് തുല്യാധികാരവും തുല്യ അവകാശവും കൈവന്നുകൊണ്ടല്ലാതെ വാസ്തവത്തിൽ ഇന്ത്യയെ ജനാധിപത്യവൽക്കരിക്കാൻ കഴിയില്ല. മനുഷ്യരെ ജന്മനാ തന്നെ ഹീനരും ജന്മനാ തന്നെ വിശിഷ്ടരുമാക്കി തരംതിരിക്കുന്ന ഒരു വ്യവഹാരം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ ജനാധിപത്യത്തിന് യാതൊരർത്ഥവുമില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് സാമൂഹിക ജനാധിപത്യം എന്ന് പറയുന്നതില്ലാതെ സ്വാതന്ത്ര്യത്തിന് യാതൊരർത്ഥവുമില്ല, നീതിക്ക് യാതൊരർത്ഥവുമില്ല. ഇവ പരസ്പരബന്ധിതമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഈ ജനാധിപത്യം എന്നത് ഒരു ധാർമ്മിക തത്വമാണ്. ആ ധാർമ്മിക തത്വം മൂന്ന് ആധാരങ്ങളിൽ ഉന്നുന്നു. മനുഷ്യർ ആധുനിക വ്യക്തികൾ എന്ന നിലയ്ക്ക് ഓരോരുത്തരും തുല്യരാണ് എന്ന തത്വം, മനുഷ്യർ ഏത് മതപാരമ്പര്യത്തിലും ഏത് സാമൂഹ്യ സാംസ്കാരിക പാരമ്പര്യത്തിലും പറക്കട്ടെ, എങ്ങനെയും ജീവിക്കട്ടെ, അവർ ഉൾക്കൊള്ളുന്ന സാംസ്കാരിക സാമൂഹിക പാരമ്പര്യങ്ങൾക്ക് സമാനമായ അടിസ്ഥാനമാണുള്ളത് എന്ന തത്വം, എല്ലാ മനുഷ്യർക്കും തുല്യമായ വിഭവാധികാരത്തിന് അർഹതയുണ്ടെന്നും മനുഷ്യർക്കിടയിലെ വിഭവ വിതരണം സമത്വാധിഷ്ഠിതമായി നിറവേറ്റപ്പെടണം എന്നുമുള്ള അടിസ്ഥാന തത്വം. ഈ മൂന്ന് തത്വങ്ങൾ ചേരുന്നതോടെ ജനാധിപത്യം എന്ന് പറയുന്നത് ഭൂരിപക്ഷാടിസ്ഥാനത്തിൽ ഭരിക്കാൻ ഒരു കൂട്ടം ആളുകളെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയ അല്ലാണ്ടായിത്തീരുകയും ഭൂരിപക്ഷാഭിപ്രായത്തിനപ്പുറം ജനാധിപത്യം ഒരു ധാർമ്മിക തത്വമായി തീരുകയും ചെയ്യും. ആ ധാർമ്മിക തത്വത്തിൻ്റെ അടിസ്ഥാനമായി അംബേദ്കർ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് അന്യരെ അപരത്വത്തെ ബഹുമാനിച്ചുകൊണ്ടുള്ള സഹജീവിതമാണ്. അപരത്വത്തെ ബഹുമാനിക്കുന്ന സഹജീവിതത്തിൻ്റെ ധാർമ്മിക തലത്തെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ഈ അപരത്വത്തെ ബഹുമാനിക്കുന്ന സഹജീവിതത്തെ അസാധ്യമാക്കുന്ന ഒന്നാണ് ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ എന്ന് നാം ഓരോ ദിവസവും തെളിഞ്ഞു കാണുന്നു. ഹത്രാസിൽ നാം കാണുന്ന അതാണ്. ഒരു ദളിത് പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെടാൻ, തങ്ങളാൽ ബലാത്സംഗം ചെയ്യപ്പെടാൻ എന്തുകൊണ്ടും അർഹയാണ് എന്ന് കരുതുന്ന പ്രാകൃതമായ മനോനില നൂറ്റാണ്ടുകളായി കൊണ്ടുനടക്കുന്ന മനുഷ്യരാണ് ഇന്ത്യയുടെ ഗ്രാമാന്തരങ്ങളിൽ ഇപ്പോഴും ഉള്ളത്. ജാതീയമായ തങ്ങളുടെ മഹിമയിൽ അഭിമാനിക്കാനും അതൊരു മികവാണ് എന്ന് കരുതാനും അത് തങ്ങളെ മനുഷ്യരെന്ന നിലയ്ക്ക് എത്രയോ തരംതാണവരാക്കി മാറ്റുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാതെ ആ തരംതാണ അപമാനവീകരിക്കപ്പെട്ട തങ്ങളുടെ തന്നെ ജീവിതത്തെ അഭിമാനകരമായി കൊണ്ടു നടക്കാനുമുള്ള ലജ്ജാകരമായ തലതിരിവിലാണ് വാസ്തവത്തിൽ നമ്മുടെ സമൂഹം എത്തിപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് സാമൂഹിക ജനാധിപത്യം എന്ന് പറയുന്നത് മനുഷ്യർക്കിടയിലെ തുല്യതയുടെ, അവരുടെ സാംസ്കാരികവും മതപരവും പ്രാദേശികവും ഭാഷാപരവുമായ വ്യത്യസ്തതകളെല്ലാം നിലനിർത്തി അംബേദ്കർ വിഭാവനം ചെയ്തതും അത് അദ്ദേഹം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയും ചെയ്തത്, അത് നിറവേറ്റുന്നതിൽ നാം ഈ കാലത്ത് എത്രത്തോളം വിജയം നേടി, ഈ കാലത്തിൻ്റെ മുമ്പോട്ടുള്ള നമ്മുടെ ജനാധിപത്യ തത്വങ്ങൾ ഏതളവിൽ ഇന്ന് പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാം. നമ്മുടെ ജനാധിപത്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കെ ആർ നാരായണനെ പോലെ അതിൻ്റെ ഏറ്റവും ഉന്നതമായ മൂല്യങ്ങളെ
സാക്ഷാത്കരിക്കാൻ ശ്രമിച്ച ഒരു വലിയ പാരമ്പര്യത്തെ ഓർക്കാൻ പോലും കഴിയാത്ത മട്ടിൽ, നാം ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം ഒക്കെ പാസാക്കാൻ പോന്ന മട്ടിലുള്ള അധികാരം തങ്ങൾക്കുണ്ട് എന്ന് തെറ്റിദ്ധരിക്കുന്ന, അതായത് ഭൂരിപക്ഷ ഹിതപ്രകാരം തിരഞ്ഞെടുക്കുന്ന ഒരു സർക്കാരിന് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ തന്നെ എത്രയും പെട്ടെന്ന് ഉപേക്ഷിക്കാവുന്നതാണ് എന്ന് കരുതുന്ന ജനാധിപത്യത്തിൽ അഗാധമായ വൈരുദ്ധ്യം രൂപപ്പെട്ടിരിക്കുന്നു എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു വലിയ യാഥാർത്ഥ്യം. അതുകൊണ്ട് കെ ആർ നാരായണനെ ഓർമ്മിക്കുക എന്ന് പറയുമ്പോൾ, വ്യക്തിപരമായി അദ്ദേഹം മഹാനായിരുന്നു, അഗാധ പണ്ഡിതനായിരുന്നു, സംഘടനാ വിദഗ്ധനായിരുന്നു, വിദ്യാഭ്യാസ ചിന്തകനായിരുന്നു, നയതന്ത്രജ്ഞനായിരുന്നു എന്നിങ്ങനെ അദ്ദേഹത്തിൻ്റെ മഹിമകളെ ഓർമ്മിക്കുക മാത്രമല്ല, അത് ആ ഓർമ്മയെ ഭൂതകാലത്തിൽ സ്തബ്ധമാക്കി നിർത്തലാണ്. മറിച്ച് അദ്ദേഹത്തിൻ്റെ ഓർമ്മയെ ഭൂതകാലത്തിൽ നിന്നിക്കുമ്പോൾ ജനാധിപത്യത്തിൻ്റെ സമുന്നതമായ ധാർമ്മിക മാനത്തെ, അതിൻ്റെ സാമൂഹികവും അതിൻ്റെ രാഷ്ട്രീയവും അതിൻ്റെ സാമ്പത്തികവുമായ സമത്വാ സങ്കല്പത്തെ നാം നമ്മുടെ കാലത്ത് എത്രത്തോളം ബാക്കി നിൽക്കുന്നുണ്ട് എന്ന് അന്വേഷിക്കുമ്പോഴാണ് അദ്ദേഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരോർമ്മയാക്കി മാറ്റിത്തീർക്കാനായിട്ട് കഴിയുക. അങ്ങനെ വർത്തമാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരോർമ്മയായി ഭൂതകാലത്തിലെ ഓർമ്മകളെ നമ്മുടെ ജീവിത പരിസരത്തേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമാണ് ഓർമ്മകൾക്ക് സക്രിയത്വം ഉണ്ടാകൂ, അല്ലെങ്കിൽ ഓർമ്മകൾ പഴയ കാലത്തേക്കുള്ള ഗൃഹാതുരമായ മടങ്ങിപ്പോക്കുകൾ മാത്രമായി അവസാനിക്കും. അത് നമ്മുടെ കാലത്തോട് ഒന്നും തന്നെ പറയില്ല. അങ്ങനെ നമ്മുടെ കാലത്തോടൊന്നും പറയാതെ ഭൂതകാലത്തിലേക്ക് പിൻവാങ്ങി നിൽക്കുന്ന ഒരു പ്രാചീനതയുടെ മുദ്രയല്ല കെ ആർ നാരായണന്റെ ജീവിതം എന്നതാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് അത് ലഘുവായൊരു നിയമപുസ്തകത്തിന്റെ പേരല്ല, മറിച്ച് ഏതാണ്ട് അരനൂറ്റാണ്ട് കാലത്തെ വമ്പിച്ച ബഹുജന സമരങ്ങളിലൂടെ രൂപപ്പെട്ടു വന്ന, ആ ബഹുജന സമരങ്ങൾ ജന്മം നൽകിയ ആശയാവലികളുടെ ഒരു സമാഹൃത രൂപം കൂടിയാണ് ഇന്ത്യൻ ഭരണഘടന എന്ന കാര്യം നാം ഓർക്കണം. 1949 നവംബർ മാസത്തിൽ തന്നെ ഭരണഘടന അംഗീകരിക്കപ്പെട്ടെങ്കിലും റിപ്പബ്ലിക് ഔദ്യോഗികമായി നിലവിൽ വന്നത് ജനുവരി പിന്നീടാണ്, 50 ജനുവരി 26 എന്ന് നമുക്കറിയാം. അതിനൊരു കാരണം, ജനുവരി 26 അഖിലേന്ത്യാ കോൺഗ്രസ് സമ്മേളനം 20 വർഷം മുമ്പ് സമ്പൂർണ സ്വരാജ് പ്രമേയമായി അംഗീകരിക്കുകയും ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമാകണം എന്ന പ്രഖ്യാപനം മുമ്പോട്ട് വയ്ക്കുകയും ചെയ്തത്. അതുകൊണ്ട് ഭരണഘടന എന്ന് പറയുന്നത് ഈ ജനുവരി 26 ഒരു ഔപചാരിക ദിനമല്ല, അത് ദേശീയത രൂപപ്പെടുത്തിയെടുത്ത വലിയ ചില ആശയങ്ങളുടെ തുടർച്ച ഈ ഭരണഘടനയിലുണ്ട് എന്ന ഓർമ്മ കൂടി ആ ജനുവരി 26 എന്ന ദിവസത്തിനുണ്ട്. അല്ലെങ്കിൽ ഭരണഘടനാ അസംബ്ലി ഭരണഘടനയുടെ കരട് അംഗീകരിച്ച നവംബറിൽ തന്നെ ഭരണഘടന നിലവിൽ വരുമായിരുന്നു. ഒരു മാസം കൂടി കാത്തിരുന്നത് ഈ പരസ്പര ബന്ധത്തെ പൂർത്തീകരിക്കാനാണ്. ആ ബന്ധങ്ങളെല്ലാം അറ്റുപോകുന്ന ദേശീയ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന പാരമ്പര്യങ്ങൾ, ബഹുസംസ്കാരം, മതനിരപേക്ഷത, ജനാധിപത്യം, സാമൂഹിക നീതി, സമത്വം തുടങ്ങിയ സങ്കല്പങ്ങളൊക്കെ ദുർബലപ്പെടുന്ന ഒരു കാലത്ത് ആ മൂല്യങ്ങളെ നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ നിർണായകമായ പരിവർത്തന ദിശയിൽ സംരക്ഷിച്ചു നിർത്താൻ തൻ്റെ എല്ലാ ബോധ്യങ്ങളെയും ഉപയോഗപ്പെടുത്തിയ വലിയൊരു മനുഷ്യന്റെ ഓർമ്മയാണ് വാസ്തവത്തിൽ കെ ആർ നാരായണൻ എന്ന പേര് നമ്മിലേക്ക് കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തെ നമ്മുടെ കാലത്തേക്ക് പരിഭാഷപ്പെടുത്തി നമ്മുടെ ജീവിത ബോധ്യങ്ങളുടെ കൂടി അടിസ്ഥാനമാക്കി മാറ്റാൻ നമുക്കേവർക്കും മലയാളികൾ എന്ന നിലയ്ക്കും ജനാധിപത്യവാദികൾ എന്ന നിലയ്ക്കും ഈ ഇരുണ്ട കാലത്ത് പ്രതിസന്ധിയെ അതിൻ്റെ ഇരുട്ടിന് നടുവിൽ പ്രത്യാശയുടെ വെളിച്ചങ്ങളെ നിലനിർത്താൻ ബാധ്യതപ്പെട്ടവർ എന്ന നിലയ്ക്കും ഉത്തരവാദിത്വമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതിനുള്ള പ്രേരണയായി ഓർമ്മ കെ ആർ നാരായണന്റെ ഓർമ്മയെ നാം ഉപയോഗപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശതാബ്ദി സന്ദർഭത്തിൽ ഇത്തരമൊരു പ്രഭാഷണത്തിനായി എനിക്ക് അവസരം നൽകിയതിന് ഹൃദയപൂർവം നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഹൃദയപൂർവം നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നമസ്കാരം. നന്ദി പ്രിയപ്പെട്ട മാഷെ. ഔദ്യോഗികമായി നമുക്ക് മാഷ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു,
ചർച്ചയ്ക്കുള്ള സമയമില്ല എന്നുള്ള കാര്യം പറഞ്ഞിരുന്നതാണ്. ഔദ്യോഗികമായി ഇന്നത്തെ ഈ യോഗത്തിന് നന്ദി അറിയിക്കുവാനായി മലയാളം വിഭാഗത്തിന്റെ ഉള്ളൂർ കോളേജിലെ മലയാളം വിഭാഗത്തിന്റെ മേധാവിയായ ബ്ലസ് ടീച്ചറിനെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ആദരണീയനായ പ്രഭാഷകൻ കാലടി ശ്രീശങ്കര സംസ്കൃത യൂണിവേഴ്സിറ്റി അധ്യാപകൻ ഡോക്ടർ സുനിൽ പി ഇളയിടം, അധ്യക്ഷ പ്രിൻസിപ്പൽ പ്രൊഫസർ ലല്ലി കെ സുരേഷ്, വെബിനാറിൽ പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കെ ആർ നാരായണൻ എന്ന മഹത് വ്യക്തിത്വത്തെ ഉഴവൂർ നാടിനെ മറക്കാനാവില്ല. അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഉഴവൂർ കോളേജിലെ കെ ആർ നാരായണൻ സ്റ്റഡി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പ്രഭാഷണത്തിനായി ക്ഷണിച്ചത് വാഗ്ദേവതയുടെ പുരുഷ അവതാരമായ സുനിൽ മാഷിനെ തന്നെയാണ്. അദ്ദേഹം ഇന്നത്തെ ഈ പ്രഭാഷണത്തിൽ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ സംരക്ഷിക്കുന്നതിൽ കെ ആർ നാരായണൻ വഹിച്ച പങ്കിനെ കുറിച്ചും ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും സാമൂഹ്യ നീതിയെക്കുറിച്ചുമുള്ള വിവിധ മാനങ്ങൾ വിശദീകരിച്ച മാഷിന്റെ ഈ പ്രഭാഷണം കേൾക്കാൻ നമുക്ക് അവസരം ലഭിച്ചത് ഒരു ഭാഗ്യമായി തന്നെ കരുതുന്നു. അദ്ദേഹത്തിന് ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിന്റെ പേരിലും കെ ആർ നാരായണൻ സ്റ്റഡി സെന്ററിന്റെ പേരിലും മലയാള വിഭാഗത്തിന്റെ പേരിലുമുള്ള കൃതജ്ഞത അർപ്പിച്ചുകൊള്ളുന്നു. ആമുഖ പ്രഭാഷണം നടത്തിയ പ്രിൻസിപ്പൽ ലല്ലി മിസ്സിനും കെ ആർ നാരായണൻ സ്റ്റഡി സെന്ററിന്റെ പേരിലുള്ള നന്ദി അർപ്പിക്കട്ടെ. സ്വാഗതം ആശംസിച്ച ജിമ്മി സാറിനും ഈ വെബിനാറിൽ ആദ്യാവസാനം പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. പ്രിയപ്പെട്ടവരെ, നന്ദിയുടെ ഒരു വാക്ക് എല്ലാവരോടുമായി പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങളുടെ സഹകരണത്തിനും സ്നേഹത്തിനും സാന്നിധ്യത്തിനും നന്ദി അറിയിക്കുന്നു. ഒപ്പം ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുള്ള നമ്മുടെ മാനേജ്മെന്റിനോടുള്ള നന്ദിയും അറിയിച്ചുകൊണ്ട് യോഗം അവസാനിച്ചതായി പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പലിന്റെ അനുവാദത്തോടു കൂടി യോഗം അവസാനിച്ചതായി അറിയിക്കുകയാണ്. ലലി ടീച്ചറെ, ഒഫീഷ്യലി